ഇന്ന് ഞാൻ ആലപിക്കാൻ ശ്രമിക്കുന്ന കവിത കാടിൻ്റെ മക്കൾ. മുൻ ഫിലിം സെൻസർ ബോർഡ് അംഗവും നോവലിസ്റ്റും കവിയുമായ ശ്രീമതി രാധാമണി പരമേശ്വരൻ്റെ രാധേയം എന്ന കവിതാ സമാഹാരത്തിൽ നിന്ന് എടുത്തതാണ് ഈ കവിത. ഈ പുസ്തകം അച്ചടിച്ചിരിക്കുന്ന അക്ഷര ഓഫ്സെറ്റ്, തിരുവനന്തപുരം. അപ്പോൾ കാടിൻ്റെ മക്കൾ, വിശപ്പിൻ്റെ വിളിയാണ് നമ്മളിതിൽ കേൾക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ശ്രമമാണ്, നമുക്ക് കേൾക്കാം. കാടിൻ്റെ മക്കൾ. കാടിൻ്റെ മക്കൾ ഞങ്ങൾ നിരാലംബർ, കാട്ടുപൂക്കളായി പൂത്തു കാനനത്തിൽ അഭയാർത്ഥികളായി അലയാൻ ജനിച്ചവർ. ആദിവാസി കുലത്തിൽ അശാന്തരായി നൊന്തവയറിൽ ബന്ധനപ്പൂട്ടിൽ നിന്ന് അന്ധകാരത്തിൻ ആഴക്കയത്തിലേക്കെന്തിനു കാലമേ ജീവത്തുടിപ്പുമായി സാധുവാം ദീനർക്കു ജന്മമേകിയിടുന്നു. വസിപ്പൂ വഴിയോര പട്ടിണിക്കോലങ്ങൾ വിധിപ്പൂ ജീവിതം തമസറയ്ക്കുള്ളിലായി. കാട്ടരുവിക്കിനിയും തീർത്ഥം വിശപ്പാറ്റിക്കാലം കഴിക്കേണ്ട ബാധേയരോ ഇവർ. അന്നത്തിനായി പ്രാണൻ പിടയുമ്പോൾ അറിയാതഭിമാനം അവലോപമേറ്റുമ്പോൾ അപചയം തീണ്ടിയ അഹസിൻ ഉൾവിളി അപഹരിച്ചു അല്പമഷ്ടിക്ക് അരിമാത്രം. നഗ്നത മൂടിയ മുണ്ടുവരിഞ്ഞ് ഇരുകൈയും പേക്കോലമായൊട്ടി അവസ്ഥയ്ക്കു തടയിട്ടു. എണ്ണിപ്പെറുക്കിയെടുക്കാം അസ്ഥികൾ എണ്ണം പെരുപ്പിച്ച് കയ്യൂക്കു കൊണ്ടവർ. വിശപ്പിനുൾത്തടം വിലാപമുതിർക്കുമ്പോൾ മോഷ്ടിച്ചാഴക്കരിയുടിപ്പിൽ തിളയ്ക്കുമ്പോൾ കൊടുങ്കാപാലികർ മേളത്തോടിഞ്ചാക്കി കാടിൻ്റെ പുത്രനെ നഞ്ചാക്കിയോറിവർ. ഇല്ല പൊറുക്കില്ല ധർമ്മം ഈ യുഗം നിർദ്ദയം നിർഭയം സാധു ജന്മം കശക്കി എറിഞ്ഞില്ലേ. ജ്വലിക്കും സൂര്യാഗ്നിയോട് ഭൂമിയാ മാതാവ് നൊമ്പരം കൊള്ളുന്നു ചൊല്ലുവാനാകുമോ. അമ്മയെ ഭാര്യയെ കൂടെ പിറപ്പിനെ ആരെ കൂട്ടിക്കൊടുത്തു കാടിൻ്റെ സന്തതി. കൊന്നൊടുക്കുവാനേറ്റം പെരുത്തുള്ള കുറ്റമിതെന്തവൻ കാട്ടിയെന്നോദിവിൻ. കോടികൾ വെട്ടിച്ചു താവളം തീർക്കും കോടീശ്വരന്മാർ രമിക്കും സംസ്കാരം. എന്തധർമ്മത്തിനും ആഹ്ലാദമേളത്തിൽ നീചരെ വാഴ്ത്തും മതവർഗീയവാദികൾ. നാടിൻ്റെ സമ്പത്ത് അപഹരിച്ചാനന്ദം കൊണ്ട് കീശ വീർപ്പിക്കും കാട്ടുകള്ളൻ. നാടിൻ സമ്പത്ത് അപഹരിച്ചാനന്ദം കൊണ്ട് കീശ വീർപ്പിക്കും കാട്ടുകള്ളരെ വാഴ്ത്തി കാടും മലയും മേടും വറ്റും പുഴകളും കയ്യേറി ജന്മനാ ജന്മികളാണെന്ന ഭാവം. കത്തും വയറിൻ വിശപ്പാറ്റിടുവാൻ സാധുകട്ടര അല്പം നന്നമെന്നറിയണം അന്ധരേ. പാപികൾ നിങ്ങൾക്ക് മാപ്പിൽ ഒരിക്കലും ഓർക്കണം മാനിഷാദ എന്ന കാവ്യഭാഗം. കാടിൻ്റെ മക്കൾ ഞങ്ങൾ നിരാലംബർ, കാട്ടുപൂക്കളായി പൂത്തു കാനനത്തിൽ അഭയാർത്ഥികളായി അലയാൻ ജനിച്ചവർ. ആദിവാസി കുലത്തിൽ ശശാന്തരായി നൊന്ത വയറിൻ ബന്ധനപ്പൂട്ടിൽ നിന്ന് അന്ധകാരത്തിനാഴക്കയത്തിലേക്ക് എന്തിന് കാലമേ ജീവത്തുടിപ്പുമായി സാധുവാൻ ദീനർക്ക് ജന്മമേകിയിടുന്നു. വസിപ്പൂ വഴിയോര പട്ടിണിക്കോലങ്ങൾ വിധിപ്പൂ ജീവിതം തമസറയ്ക്കുള്ളിലായി. കാട്ടരുവിക്കിനിയും തീർത്ഥം വിശപ്പാറ്റിക്കാലം കഴിക്കേണ്ട ബാധേയരോ ഇവർ. അന്നത്തിനായി പ്രാണൻ പിടയുമ്പോൾ അറിയാതഭിമാനം അവലോപമേറ്റുമ്പോൾ അപചയം തീണ്ടിയ അഹസിൻ ഉൾവിളി അപഹരിച്ചു അല്പമഷ്ടിക്ക് അരിമാത്രം. നഗ്നത മൂടിയ മുണ്ടുവരിഞ്ഞിരു കൈയും പേക്കോലമായൊട്ടിയ അവസ്ഥയ്ക്കു തടയിട്ടു. എണ്ണിപ്പെറുക്കിയെടുക്കാം അസ്ഥികൾ എണ്ണം പെരുപ്പിച്ച് കയ്യൂക്കു കൊണ്ടവർ. വിശപ്പിനുൾത്തടം വിലാപമുതിർക്കുമ്പോൾ മോഷ്ടിച്ചാഴക്കരിയടിപ്പിൽ തിളയ്ക്കുമ്പോൾ കൊടുങ്കാപാലികർ മേളത്തോടഞ്ചാക്കി കാടിൻ്റെ പുത്രനെ നഞ്ചാക്കിയോറിവർ. ഇല്ല പൊറുക്കില്ല ധർമ്മം ഈ യുഗം നിർദ്ദയം നിർഭയം സാബു ജന്മം കശക്കി എറിഞ്ഞില്ലേ. ജ്വലിക്കും സൂര്യാഗ്നിയോട് ഭൂമിയാ മാതാവ് നൊമ്പരം കൊള്ളുന്നു ചൊല്ലുവാനാകുമോ. അമ്മയെ ഭാര്യയെ കൂടെ പിറപ്പിനെ ആരെ കൂട്ടിക്കൊടുത്തു കാടിൻ്റെ സന്തതി.
കൊന്നൊടുക്കുവാനേറ്റം പെരുത്തുള്ള കുറ്റമെതെന്തവൻ കാട്ടിയെന്നോതുവിൻ. കോടികൾ വെട്ടിച്ചു താവളം തീർക്കും കോടീശ്വരന്മാർ രമിക്കും സംസ്കാരം. യന്ധധർമ്മത്തിനും ആഹ്ലാദമേളത്തിൽ നീചരവാട്ടം മതവർഗീയവാദികൾ. നാടിൻ സമ്പത്ത് അപകരിച്ചാനന്ദം കൊണ്ട് കീശ വീർപ്പിക്കും കാട്ടുകള്ളരെ. വാഴ്ത്തിക്കാടും മലയും മേടും വറ്റും പുഴകളും കയ്യേറി ജന്മനാ ജന്മികളാണെന്ന ഭാവം. കത്തും വയറിൻ വിശപ്പറ്റിടുവാൻ സാധു കട്ടൊരൽപ്പം മന്നമെന്നറിയണം അന്ധരെ. പാപികൾ നിങ്ങൾക്ക് മാപ്പിൽ ഒരിക്കലും ഓർക്കണം മാനിഷാദ എന്ന കാവ്യഭാഗം. കാടിൻ്റെ മക്കൾ ഞങ്ങൾ നിരാലംബർ കാട്ടുപൂക്കളായി പൂത്തു കാനനത്തിൽ അഭയാർത്ഥികളായി അലയാൻ ജനിച്ചവർ. ആദിവാസി കുലത്തിൽ അശാന്തരായി നൊന്ത വയറിൽ ബന്ധനപ്പൂട്ടിൽ നിന്ന് അന്ധകാരത്തിന് ആഴക്കയത്തിലേക്ക് എന്തിനു കാലമേ ജീവിതത്തുടുപ്പുമായി സാധുവാം ദീനർക്കു ജന്മമേകിയിടുന്നു. രാധയുടെ കാടിൻ്റെ മക്കൾ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.